നവജാത ശിശുക്കൾക്കായുള്ള ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ 7 കുഞ്ഞുങ്ങൾ മരിച്ചു. 5 കുഞ്ഞുങ്ങൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. വിവേക് വിഹാറിൽ ചട്ടങ്ങൾ പാലിക്കാതെ 2 നിലകളിലായി പ്രവർത്തിച്ചിരുന്ന ആശുപത്രിയിലാണ് തീപിടുത്തമുണ്ടായത്. ആശുപത്രിയോട് ചേർന്നുള്ള ഓക്സിജൻ സിലിണ്ടർ സംഭരണ കേന്ദ്രത്തിലെ പൊട്ടിത്തെറിക്ക് പിന്നാലെയാണ് തീപിടുത്തമുണ്ടായതെന്ന് പ്രദേശവാസികൾ പറയുന്നു. രാത്രി 11:45 നവജാത ശിശുക്കൾക്കായുള്ള ഈ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായത്. ആശുപത്രിക്ക് തൊട്ട് താഴെ ഓക്സിജന്റെ സംഭരണ കേന്ദ്രമുണ്ടായിരുന്നു. അത് നിറയ്ക്കുന്ന റീഫിൽ ചെയ്യുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അവിടെ തുടരെ വലിയ സ്ഫോടനം ഉണ്ടാവുകയും പിന്നീട് തീ ആളിപ്പടരുകയുമാണ് ചെയ്തത്. ആശുപത്രി പൂർണ്ണമായും കത്തിനശിച്ചു. വളരെ ചെറിയ കുടിസുമുറിയിലാണ് ഈ ആശുപത്രി പ്രവർത്തിച്ചിരുന്നത്. 12 കുഞ്ഞുങ്ങൾ തീപിടുത്തമുണ്ടായിരുന്നപ്പോൾ ആശുപത്രിയിലുണ്ടായിരുന്നു. അതിൽ 6 കുഞ്ഞുങ്ങൾ മരിച്ചു. 1 കുഞ്ഞ് തീപിടുത്തത്തിനല്ലാത്ത കാരണങ്ങൾ കൊണ്ട് നേരത്തെ മരിച്ചിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 5 കുഞ്ഞുങ്ങൾ തീപിടുത്തത്തിൽ തുടർന്ന് പുക ശ്വസിച്ചു. ഒപ്പം തന്നെ പൊള്ളലേറ്റും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തീപിടുത്തത്തെ തുടർന്ന് ആശുപത്രി പൂർണ്ണമായും കത്തിനശിക്കുകയും തീ അതിനടുത്തുള്ള മറ്റ് 2 കെട്ടിടങ്ങളിലേക്ക് പടരുകയും ചെയ്തിട്ടുണ്ട്. അടുത്തുള്ള 2 കെട്ടിടങ്ങളും ഭാഗികമായി കത്തിനശിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഈ ഉടമ ഇപ്പോൾ ഒളിവിലാണ്. വലിയ ഗുരുതരമായ ക്രമക്കേടുകൾ വീഴ്ചകളെല്ലാം ഈ പ്രവർത്തന സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ ആശുപത്രിയുടെ പ്രവർത്തനത്തിൽ നടന്നു എന്നത് പ്രഥമ ദൃഷ്ടിയെ തന്നെ നമുക്ക് ബോധ്യപ്പെടും. ദില്ലി സർക്കാർ ഇതിനോടകം ആരോഗ്യ സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആരെയും വെറുതെ വിടില്ല എന്ന് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കി. ഒപ്പം തന്നെ അന്വേഷണവും ഈ ഒരു ഘട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഉടമയ്ക്കെതിരെ ആരംഭിച്ചിട്ടുണ്ട്. ഉടമ പക്ഷേ പശ്ചിമ ബീഹാർ സ്വദേശി, ഇപ്പോൾ ഒളിവിലാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഇത് പ്രവർത്തിച്ചു, പ്രത്യേകിച്ച് തുടരെ തുടരെ പരാതികൾ വന്നിട്ടും ഇത്തരമൊരു സ്ഥാപനം പ്രവർത്തിച്ചു എന്നതാണ് സമീപവാസികൾ പറയുന്നത്. ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്താൻ വൈകി എന്നവർ പറയുന്നു. അതിനോടകം തന്നെ എല്ലാവരെയും പുറത്തേക്ക് എത്തിക്കാൻ പ്രദേശവാസികൾക്ക് തന്നെ കഴിയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ അന്വേഷണത്തിനാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ബന്ധുജനങ്ങളുടെ അടക്കം വലിയ രോഷപ്രകടനവും വൈകാരപരമായ രംഗങ്ങളും ഈ ആശുപത്രിയിലെ അപകടത്തിന് മുമ്പിൽ കാണാനും കഴിഞ്ഞിരുന്നു. വിവേക് വിഹാറിൽ നിന്നും അനന്തപ്രഭയ്ക്കൊപ്പം റോബിൻ മാത്യു മെറ്റത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ്.